ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി കായ്പോളയാണ്. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഒന്ന് വറുത്ത് കോരാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യും ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിലും ചേർത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇവ വറുത്ത് കോരാം. ഇത് നമുക്കിനി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത ഒരു പഴം വറുത്തെടുക്കാം. ഇതൊരു ഗോൾഡൻ നിറമാവുന്നവരെ നമുക്ക് വറുക്കാം. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതും നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നവരെ വറുക്കണം. തേങ്ങയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഒരു 4 ഈത്തപ്പഴം ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഇത് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി പോളയിലേക്ക് ചേർക്കാനുള്ള മുട്ടയുടെ മിക്സ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു 4 മുട്ട ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/2 ടീസ്പൂൺ പാൽപ്പൊടി, 3 ഏലക്കായ ചതച്ചത്, ഒരു നുള്ളു ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സും തയ്യാറായിട്ടുണ്ട്. ഇനി പോള ചുട്ടെടുക്കാനായിട്ട് ഒരു പഴയ തവ ചൂടാക്കിയെടുക്കുക. അതിന് മുകളിലായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് ചൂടായാൽ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിരുന്ന മുട്ടക്കൂട്ടിൽ നിന്ന് ഒരു 1/4 ഭാഗം ചേർത്ത് ചെറിയ തീയിൽ വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കുക. 3 മിനിറ്റിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പഴം ചേർത്ത് ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് മുകൾ ഭാഗം ഒന്ന് സെറ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മുകൾ ഭാഗം ഏകദേശം ഒന്ന് വെന്ത് തന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങയും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ഒന്ന് വിതറി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.